Okay, this is a combination of gear and pulley. Okay, here problem is that we are going to do a combination of gear and pulley problem. We are going to do a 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 pulley problem. Pulley problem is that we are going to do a T1 by T2 is equal to here is to mu theta and our fold which we are going to do. Here we are going to do a pulley problem. One is the radial force and the tangential force. The radial force in the formula is that the tangential force in the formula is that the phase number is that the phase number is 206 and the 2mt divided by d. The mt is the same as the mt. The mt is the same as the mt. Torque FR ने formula दो आ FR equal to ST tan alpha आर ले ये जितने formula हुए चे टाना हमने T1 T2 कंट्रोल चीर देते पिला अगर ने formula ना दे vertical और horizontal force vertical force ने चे या ये आना tangential आना horizontal force ना होगा radial force आना इतने कार्य का आना हमारे को elementary ऐड combination problem वाली मार्ग ये करते अपन हमको स्वाच होगा देखने आना चाहिए ना होगा. The horizontal piece of commercial shafting is supported by two bearings 1.5 meter apart. अपन अगर आप इस चप्पल याने जो बी ओरे शाफ्ट हो रखी है ना, आ शाफ्ट के सपोर्ट के लिए तो ये बड़े आना, एक बीयर के लिए आना, एक बीयरिंग ही एक तरफ डिस्टेंस अपार्ट आना, 1.5 मीटर आता है 1500 मिलीमीटर, आना. Okay, okay. Pin anda warna yang kita tuh. Ya, kiri 20 degree, ini kiri 20 degree, involute. Ah, 20 degree itu apa? Alpha. Gear ni le, alpha itu kan tu 20 degree. Okay. And 170 mm diameter is located at 400 mm to the left of the right bearing. Right bearing ni mana? Right bearing ini dah mana, le? Right bearing ini dah mana? Right bearing itu abad ini 400 nama mari tanda nama le gear ini kita, le? Apa gear nama ini kita mati orang je, mana? Gear, apa ini ada gear ni distance tera? 400 ada tera. Gear ni diameter tera? Ini gear ni D ni orang tera, okay? Diameter apa? Gear D ni orang betul itu. Betul itu 175 le, mesti tanda kita tu. 175 ले ओके पिन अंदर हाँ पिन अंदर वर्ण है किन्हां पिन अंदर वर्ण है किन्हां 175 लेफ्ट बीयरिंग एंड इस ड्रिवन बाय एक गियर डायरेक्टली बिहेंड इट ये जो सक्षम तो आ चुके हैं इन्द्रिय मंसलायो आर गियर ने ड्राइव इन आ रहा आरे गियर के ड्राइव है ना ना गियर एक चिरिया गियर है ले आ गियर एक बड़ा बच्चे के लिए ना मरने के लिए ना तो याना तो त्रि आज दिन को मानते हैं हमारे त्रिडी वाली जंप हो रहा है जब हमने शाफ्ट ये बीयरिंग से ए ना और ना बड़े ए ना और बीयरिंग कर दूँगा ना बड़े बी ना और बीयरिंग कर दूँगा gear lah. Si gear driven by ye gear directly behind itu. Nanti cendera, nama kita evan, nama kita ni je ini. Evan ni dia behind ni orang itu. Evan le. Mana? Driven by ye gear directly behind itu. Apa jangan ini evan gear na pernah tu evan tu orang. Driver, clear आना। Driver आने लो। आना, clear आने ले। Voice break आने लो। अच्छा, नमक मिक्यूअर क्वेश्चन ना तीन ना पारे थी ना। फिर हमारा नमक काइमिन आसल अंगने समस्या डर ने बिहेंड वक्ताओं वाले की फर्स्टी के वक्ताओं समस्या डर ने। वादे नमक नम्रे योजिकन सिलेज़ नमक चाहिए। ओके,
പക്ഷെ ഇവിടെ ക്വസ്റ്റ്യൻ അത് ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇസ് ഇറ്റ് ഡ്രിവൺ ബൈ എ ഗിയർ ഡയറക്ട്ലി ബിഹൈൻഡ് ഇറ്റ്. പിന്നെ എന്താ പറഞ്ഞിരിക്കുന്നത്, എ 600 മില്ലിയൻ ഡയമീറ്റർ പുള്ളി. ഇനി അത് ഗിയർ വെച്ചു അതിന് ശേഷം ഒരു പുള്ളിയാണ്. പുള്ളി എവിടെ ആയിരിക്കുന്നത്? പുള്ളി ഏത് ലെഫ്റ്റ് പുള്ളി 600 മില്ലിമീറ്റർ റൈറ്റ് ഓഫ് ദി ലെഫ്റ്റ് ബിയറിംഗ് അല്ലെ. ലെഫ്റ്റ് ബിയറിംഗ്, ലെഫ്റ്റ് ബിയറിംഗ് അതിന് 600 ഡിസ്റ്റൻസ് മാറിയിട്ടാണ് പുള്ളി. കണ്ടോ ഈ ഡിസ്റ്റൻസ് എത്രാ, ഈ ഡിസ്റ്റൻസ് എത്രാ, എത്ര എത്രടാ 600. ഇതിന്റെ ഡയമീറ്റർ സി എന്ന് പറയുന്ന പുള്ളി കൊടുക്കാം. ഇതിന്റെ ഡയമീറ്റർ 5 സി എത്ര വരും? ഓക്കെ, പിന്നെന്താണ്? ഓക്കെ, ആൻഡ് ഡ്രൈവ്സ് എ പുള്ളി വിത്ത് എ ഹൊറിസോണ്ടൽ ബെൽറ്റ് ബിഹൈൻഡ് ഇറ്റ്. ഓക്കെ, ഈ ഒരു പുള്ളി വേറൊരു പുള്ളി ഡ്രൈവ് ചെയ്യുക. പക്ഷേ അപ്പൊ ആ പുള്ളി എവിടെ ലൊക്കേറ്റ് ചെയ്തേക്കുന്നത്? ആ പുള്ളി എവിടെ ലൊക്കേറ്റ് ചെയ്തേക്കുന്നത്? പുറയില്ല. അതായത് ഒരു ബെൽറ്റ് വെച്ചിട്ടുണ്ടോ? ഒരു ബെൽറ്റ് വെച്ചിട്ട് ഇവിടെ വേറൊരു പുള്ളിയെ കണക്ട് ചെയ്ത് പോവാണ്ടോ? അപ്പം അത്രയും ക്ലിയർ ആയില്ലേ? ഇപ്പൊ ബെൽറ്റ് വെച്ച് വേറൊരു പുള്ളിയെ കണക്ട് ചെയ്തു ആണോ? അപ്പൊ ഇതിന്റെ ടെൻഷൻ ഇങ്ങനെയാണല്ലോ. ടെൻഷൻ നമുക്ക് എങ്ങോട്ട് മാർക്ക് ചെയ്യാം? ഇങ്ങനല്ലേ ടെൻഷൻ കൊടുത്തത്? ഓക്കെ, പിന്നെ ഇത് ടെൻഷൻ റേഷ്യോ. അപ്പൊ ഞാൻ ഇതിന് ഞാൻ ടി വണ്ണും ടി ടുന്നും കൊടുക്കാൻ പോകട്ടോ. ഈ ടെൻഷൻ ഞാൻ ടി വണ്ണിൽ നിന്ന് കൊടുക്കുന്നു, ടി ടുന്നും കൊടുക്കുന്നു. ഓക്കെ, പിന്നെ ദ ടെൻഷൻ റേഷ്യോ ഓഫ് ദി ബെൽറ്റ് ഈസ് 3:1. അപ്പൊ അത് ടി വൺ ബൈ ടി ടു ആണ്, 3:1 ഓക്കെ. ടി വൺ ആണ് ടൈറ്റ് സൈഡ്, അതായത് വിത്ത് സ്ലാക്ക് സൈഡ് ടോപ്പ്. സ്ലാക്ക് സൈഡ് ടോപ്പ് നമ്മൾ ടി ടു സ്ലാക്ക് സൈഡ് ടി വൺ ടൈറ്റ് ആയത് കൊണ്ട് എടുത്ത് ടി വൺ ബൈ ടി ടു 3:1 എടുത്ത് 3 എടുത്തു. ഡ്രൈവ് ട്രാൻസ്മിറ്റ് 45 kW അറ്റ് 300 RPM. അപ്പൊ പവർ എത്ര? പവർ ഇസിക്വൽ ടു 45 kW അറ്റ് n ഇസിക്വൽ ടു എത്ര? 330 RPM അല്ലേ. തേർട്ടി സി എമ്മിന്റെ വാല്യൂ തന്നിട്ടുണ്ട്. സി എമ്മിന്റെ വാല്യൂ സി എമ്മിന്റെ വാല്യൂ സി ടിന്റെ വാല്യൂ 1.5 എടുത്തോളാണ് ആ ക്വസ്റ്റ്യൻ പറഞ്ഞേക്കുന്നത്. ഓക്കെ, അത് എടുത്തു. പിന്നെന്താ പറയുന്നത്, കാൽക്കുലേറ്റ് നെസസറി ഡയമീറ്റർ ഓഫ് ദി ഷാഫ്റ്റ്. ഓക്കെ, ഡയമീറ്റർ കണ്ടുപിടിക്കാൻ ഡി കണ്ടുപിടിക്കണം. ഓക്കെ, ആൻഡ് ആംഗുലർ ഡിഫ്ലക്ഷൻ തീറ്റ ഇൻ ഡിഗ്രീസ് തീറ്റ കണ്ടുപിടിക്കണം. ആൻഡ് യൂസ് അലോബിൾ ഷിയർ സ്ട്രെസ്. ടോമാക്സ് മാത്രമേ തന്നിട്ടുള്ളൂ ഇവിടെ. ടോമാക്സ് എത്ര തന്നിരുന്നത്? ടോമാക്സ് എത്ര വന്നിരുന്ന? ഇവിടെ സിഗ്മ മാക്സ് തന്നിട്ടില്ല, അതുകൊണ്ട് നമുക്ക് പ്രോബ്ലം അത്രയ്ക്ക് ലെങ്തി അല്ല. സിഗ്മ മാക്സ് ഉണ്ടായിരുന്നെങ്കിൽ സിഗ്മ മാക്സ് വെച്ച ഡയമീറ്റർ കൂടെ കണ്ടുപിടിക്കേണ്ടി വന്നേനെ. അപ്പൊ അതുകൊണ്ടാണ് എല്ലാം കൂടെ എനിക്ക് ചെയ്യിപ്പിക്കാൻ പറ്റത്തില്ല. ഒരു കോൺസെപ്റ്റ് തരും, ക്വസ്റ്റ്യനകത്ത് എങ്ങനെയാ വരുന്നത് വെച്ചാൽ അതനുസരിച്ച് നിങ്ങൾ ചെയ്തോണം. ഇവിടെ സിഗ്മ മാക്സ് മാത്രം തന്നിട്ടുള്ളൂ, അതൊക്കെ ഒരു ഡയമീറ്റർ മാത്രം കണ്ടുപിടിച്ചാൽ മതി. ടോമാക്സ് മാത്രം തന്നിട്ടുള്ളൂ, അതുകൊണ്ട് ഒരു ഡയമീറ്റർ മാത്രം കണ്ടുപിടിച്ചാൽ മതി. സപ്പോസ് സിഗ്മ മാക്സ് കൂടെ തന്നിരുന്നെങ്കിൽ എന്ത് ചെയ്യേണ്ടി വന്നേനെ? എന്ത് ചെയ്യേണ്ടി വന്നേനെ? ഓക്കെ, ഇനി നമ്മള് ഓരോത്തിന്റെ ഫോഴ്സ് ഒന്ന് വരച്ച്. നമ്മള് ടെൻഷൻ പുള്ളിയിലുള്ള രണ്ട് ടെൻഷൻ നമ്മൾ വരച്ചു. എന്തൊക്കെയാ വരച്ച? പുള്ളിയിലുള്ള രണ്ട് ടെൻഷൻ വരച്ചു. എന്തൊക്കെ വരച്ചു? ടി വൺ ടി ടു നമ്മൾ വരച്ചു. കാരണം ഇനി ഈ ഗിയറിലുള്ള എന്താണ്? ഗിയറിലുള്ളത് നമ്മൾ രണ്ടെണ്ണം ഉണ്ടല്ലോ. എന്തൊക്കെയാ ഉള്ളത്? എഫ് ആർ ഡി ഉണ്ട്, എഫ് ആർ ഡി ഉണ്ട്, എഫ് ടി ഡി ഉണ്ട്. എഫ് ടി ഡി നമുക്ക് അറിയാം, കയ്യുമുള്ളത് നമ്മൾ എങ്ങോട്ട് വരച്ചത്? താഴോട്ട് വരച്ചു. എഫ് ടി ഡി താഴോട്ട് വരച്ചു അല്ലെ, ടാൻജൻഷ്യൽ താഴോട്ട് വരച്ചു. എഫ് ആർ ഡി എങ്ങനെ വരയ്ക്കുന്നത്? ഞാൻ പറഞ്ഞായിരുന്നു ഇങ്ങനെ ഡ്രൈവർ. ഇത് ഡ്രൈവർ എവിടാ? അപ്പൊ ഈ എഫ് ആർഡി ഇങ്ങനെ വരയ്ക്കാം. ഓക്കെ, ഫോഴ്സസിന്റെ ഡയറക്ഷൻ വരച്ചു. ഇനി ഫസ്റ്റ് നമ്മൾ എന്ത് എടുക്കണ്ടേ? നമുക്ക് പുള്ളി അനാലിസിസ് ചെയ്യാം. എന്താണ് ചെയ്യാൻ പോകുന്നത്? ഫസ്റ്റ് ഞാൻ എന്താ ചെയ്യാൻ പോകുന്നത്? ക്വസ്റ്റ്യൻ മനസ്സിലാവോ? ഈ ക്വസ്റ്റ്യൻ ക്ലിയർ ആയെങ്കിൽ നമുക്ക് ലാസ്റ്റ് ആയിട്ട് പ്രോബ്ലം ചെയ്യാൻ പറ്റും. ക്വസ്റ്റ്യൻ ക്ലിയർ ആയിട്ട് പണം വരച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഒരു 15-20 മിനിറ്റ്സിനുള്ളിൽ പ്രോബ്ലം ചെയ്തെടുക്കാൻ പറ്റും. ക്വസ്റ്റ്യൻ ക്ലിയർ ആവും?
അടുത്ത എന്താണ് അനാലിസിസ് ഓഫ് പുള്ളി ചെയ്യാൻ പോവാ. ഫസ്റ്റ് ഓഫ് ഓൾ അനാലിസിസ് പുള്ളി ചെയ്യുമ്പോൾ എനിക്ക് ടി വൺ കണ്ടുപിടിക്കണം, ടി ടു കണ്ടുപിടിക്കണം. ടി വൺ ടി ടു കണ്ടുപിടിക്കാൻ വേണ്ടിട്ട് എനിക്ക് ഒരു ഒരു മാർഗം ഉള്ളു, ടി വൺ ബൈ ടി ടു ഇസിക്വൽ ടു യു റേസ് ടു മ്യൂ തീറ്റ എന്ന് പറഞ്ഞ ഫോർമുല ഉണ്ട് അല്ലെ. ആണോ? ടി വൺ ബൈ ടി ടു ഇസിക്വൽ ടു യു റേസ് ടു മ്യൂ തീറ്റ എന്ന ഫോർമുല. ടി വൺ ബൈ ടി ടു റേഷ്യോ എത്ര തന്നേക്കുന്നത്? ടി വൺ ബൈ ടി ടു റേഷ്യോ എത്ര തന്നേക്കുന്നത്? ആ ത്രീ ത്രീ ഇസിക്വൽ ടു യു റേസ് ടു മ്യൂ തീറ്റ എന്ന് തന്നിട്ടുണ്ട്. ആണോ? സോറി, അതിവിടെ ഇക്കട്ടെ. ടി വൺ ബൈ ടി ടു ഇസിക്വൽ അപ്പൊ നമുക്ക് ടോർക്കിന്റെ ഫോർമുല എന്തുവാ? ടോർക്കിന്റെ ഫോർമുല എന്തോ പവർ തന്നിട്ടുണ്ട്, പവറും ആർ പി എം തന്നിട്ടുണ്ട്. ടോർക്കിന്റെ ഫോർമുല എന്തുവാ? പവറും ആർ പി എം. ടോർക്കിന്റെ ഫോർമുല എന്തുവാ? നയൻ പോയിന്റ് ഫൈവ് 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 ഇൻറ്റു ജനറേറ്റ് സിക്സ് ഇൻറ്റു പി ഡിവൈഡ് ബൈ എന്ന് ടോർക്ക് കണ്ടുപിടിച്ചു. എല്ലാരും എന്റെ കൂടെ ചെയ്തു പോണേ, എല്ലാരും എന്റെ കൂടെ തന്നെ ചെയ്തു പോണം. ഈ പ്രോബ്ലം എനിക്ക് നിങ്ങള് ഈ അവർ കഴിയുമ്പോ എനിക്ക് വാട്സപ്പ് എനിക്ക് അറിയണം എല്ലാവരും ചെയ്യുന്നുണ്ടോ. അത് വേണ്ടിട്ടാണ് സിക്സ് ന്യൂട്ടൺ സിക്സ് വരുത്തില്ല. ആൻസർ ഇതിനകത്ത് കിടക്കുന്നത് ആണോ? 1.30 3022 ഉണ്ടോ? ഇതാണോ ആൻസർ? ടെക്സ്റ്റ് ബുക്കിനകത്ത് ഈ ആൻസർ അല്ല കിടക്കുന്നത്. ടെക്സ്റ്റ് ബുക്കിനകത്ത് കിടക്കുന്ന ആൻസർ 1302272.73 ആണ് കിടക്കുന്നത് കേട്ടോ. 1 2 3 4 5 അതുകൊണ്ടാണ് ഇതാണ് ആൻസർ കിട്ടിയ. നിങ്ങൾ ചെയ്യുമ്പം റൗണ്ട് ചെയ്ത് എഴുതാതിരിക്കുക, മാക്സിമം ശ്രമിക്കുക കേട്ടോ. ടെൻഷൻ ഒക്കെ ചെയ്ത് ടെൻഷൻ ടോർക്കൊക്കെ ചെയ്യുമ്പോൾ റൗണ്ട് ചെയ്തണ്ട. ലാസ്റ്റ് കിട്ടുന്ന ആൻസർ അത് റൗണ്ട് ചെയ്താൽ മതി. നമ്മൾ ഇൻ ബിറ്റ്വീൻ ചെയ്യുമ്പോൾ റൗണ്ട് ചെയ്ത് കഴിഞ്ഞാൽ ചെയ്ത് വരുമ്പോൾ ഭയങ്കര ഡിഫറൻസ് ഉണ്ടാവും. നമുക്ക് കിട്ടുന്ന എക്സാക്ട് ആൻസർ എഴുതി പോകണം, അതാണ് എനിക്ക് ബെറ്റർ. കാരണം 10 6 ഇട്ട് കഴിഞ്ഞാൽ അത്രയും നമ്മൾ റൗണ്ട് ചെയ്ത് കളയുമല്ലേ. റൗണ്ട് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ സംഭവിക്കുന്ന വെച്ചാൽ നമുക്ക് ഒരു പ്രോബ്ലത്തിനും തുടക്കത്തിൽ തന്നെ നമ്മൾ റൗണ്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് കിട്ടുന്ന എല്ലാം അതിന്റെ ബേസിസിലല്ലേ കിട്ടുന്നത്. അപ്പൊ എല്ലാം തെറ്റത്തില്ലേ? ആൻസർ ഫൈനൽ ആൻസർ തെറ്റോ എന്നല്ല, ഒരുപാട് ഡിഫറൻസ് വരും ആൻസർ. ഇപ്പൊ ടി ഇത്രയും കിട്ടിയോ? ടോർക്കിന്റെ വേറൊരു ഇക്വേഷൻ എന്തുവാ? ഈ പുള്ളിയുടെ പുള്ളിയുടെ ടോർക്ക് കണ്ടുപിടിക്കാൻ വേണ്ടി വേറൊരു ഇക്വേഷൻ എന്തുവാ? ടി വൺ മൈനസ് ടി ടു ഇൻറ്റു ടി വൺ മൈനസ് ആർ സി. ആർ സി ആണ് ഓക്കെ. അപ്പൊ ടി നമുക്കറിയാം അല്ലെ. ടി വൺ ബൈ ടി ടു എന്താ? ടി വൺ ബൈ ടി ടു എന്താ? ത്രീ ആണ്. അപ്പൊ ടി വൺ ഇസിക്വൽ ടു എന്ത് കൊടുക്കാം? ത്രീ ടി ടു എന്ന് കൊടുക്കാം. അപ്പൊ ടി വണ്ണിന്റെ വാല്യൂ ത്രീ ടി ടു ഇങ്ങോട്ട് എടുക്കുക, ടോർക്കിന്റെ വാല്യൂ ഈ വാല്യൂ ഇട്ട് കൊടുക്കുക, അതിനകത്തോട്ട് ടി ടുവിന്റെ വാല്യൂ എത്ര കിട്ടുമെന്ന് കണ്ടുപിടിക്കുക. ആർ സിയുടെ വാല്യൂ തന്നിട്ടുണ്ട്,
കണ്ടുപിടിച്ച് പറഞ്ഞു. എല്ലാരും ചെയ്യട്ടോ, എല്ലാരും ചെയ്യണം. ഇത്രക്ക് ഇമ്പോർട്ടന്റ് പ്രോബ്ലം ആയതുകൊണ്ടാണ് ഇത്. ഇത്രയും പ്രോബ്ലംസ് ചെയ്ത് എന്റെ കൂടെ ഇത്രയും പ്രോബ്ലംസ് ചെയ്തവർക്ക് ഇത് കഴിയുമ്പോഴത്തേന് ഷാഫ്റ്റ് തറവായിട്ടുണ്ടാകും. അവർ ഇനി വീണ്ടും പഠിക്കേണ്ടി വരുത്തുമൊന്നുമില്ല, എനിക്ക് ഉറപ്പാണ്. എല്ലാവർക്കും ആൻസർ ആണ് കിട്ടിയത്. എനിക്ക് ഇതിനകത്ത് കിടക്കുന്ന ആൻസർ വേറെതാണ്. അതുകൊണ്ടാണ് എത്ര ആർ സി തന്നിട്ടുണ്ടല്ലോ. ആർ സിയുടെ പതി എത്ര? ആർ സിയുടെ പതി ആർ സിയുടെ പതി 300 ആണ് കേട്ടോ. 5 ആണ് 600. അപ്പൊ റേഡിയസ് എത്ര വരും? അപ്പൊ ടി വണ് എത്ര കിട്ടും? 6511 ഓക്കെ. അപ്പൊ T1 T2 കിട്ടി. അപ്പൊ T1 T2 നമുക്ക് അനാലിസിസ് എല്ലാം കഴിഞ്ഞു. ഇനി അടുത്ത് എന്തോ അനാലിസിസ് ചെയ്യേണ്ടത്? ഇനി അടുത്ത് എന്തോ അനാലിസിസ് ചെയ്യേണ്ടത്? കിട്ടിയോ T1 T2 പോലെ കിട്ടിയോ? കിട്ടിയില്ലെങ്കിൽ ഒരു മിനിറ്റ് സമയം തരാൻ ചെയ്യാം. കിട്ടാത്തവർക്ക് ഒരു മിനിറ്റ് സമയം തരാൻ ചെയ്യാം. അനാലിസിസ് ഓഫ് ഗിയർ ഒന്നും ചെയ്ത്. അപ്പൊ നമുക്ക് എന്തൊക്കെ ഫോഴ്സ് ഉള്ളത്? എഫ് TD ഉണ്ട്, FRC ഉണ്ട് അല്ലേ. എഫ് ടി ഡിയുടെ ഫോർമുല എന്തുവാ? അല്ലേ, ഇങ്ങനെ കൊടുക്ക. ഈ എം ടി എന്ന് വെച്ചാൽ ഇവിടെ എന്താ ഉദ്ദേശിക്കുന്നത്? അവർക്ക് നമ്മൾ ഓൾറെഡി കണ്ടുപിടിച്ചു. അപ്പൊ എഫ് ടി ഡിയുടെ വാല്യൂ എത്ര കിട്ടും? ഓൾറെഡി കണ്ടുപിടിച്ചു. അപ്പൊ എഫ് ടി ഡിയുടെ വാല്യൂ എത്ര കിട്ടും? കൂടെ ചെയ്യണേ, കൂടെ ചെയ്തു പോണേ, അല്ലെങ്കിൽ ഇത് പിന്നെ ഇരുന്ന് ചെയ്യേണ്ടി വരും. എഫ് ആർ സിയുടെ വാല്യൂ എത്ര കിട്ടി? ഓക്കെ, ഇനി നമ്മൾ എന്തുവാ ചെയ്യേണ്ടത്? ഇനി നമ്മൾ എന്തുവാ ചെയ്യേണ്ടത്? ഫസ്റ്റ് നമ്മൾ എന്തുവാ ചെയ്യാൻ പോകുന്നത്? വെർട്ടിക്കൽ ലോഡ് മറിക്കാൻ പോവാതെ. വെർട്ടിക്കൽ ലോഡ് അങ്ങനെ മറിക്കുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ആദ്യം നിങ്ങൾക്ക് സംശയം വരുവാന്നുണ്ടെങ്കിൽ ഒരു 3D ഫിഗർ ഇങ്ങനെ വരച്ചു നോക്കണം കേട്ടോ. ഇവിടെ എ, ഇവിടെ ബി, ഇവിടെ സി ആണ് പുള്ളി അല്ലെ. പുള്ളിയുടെ ഇങ്ങോട്ട് ചെറിയൊരു പുള്ളിയോട്ട് ഇങ്ങോട്ട് വേറൊരു പുള്ളിയോട്ട് കണക്ട് ചെയ്ത് എടുക്കുക. അപ്പൊ ഇങ്ങോട്ട് T1 ഇങ്ങോട്ട് T2 ആ എന്താ ടീ
സമയം പോകുന്നു കേട്ടോ, പെട്ടെന്ന് ചെയ്ത് പറയട്ടെ. ഓക്കെ, അപ്പൊ നമ്മൾ അങ്ങനെ കൺഫ്യൂഷൻ വരുമ്പോൾ ലോഡ് എങ്ങനെ മറിക്കുമ്പോൾ കൺഫ്യൂഷൻ വരും, ജസ്റ്റ് ചുമ്മാ ഒന്ന് മറിച്ചു നോക്കണം. ഇതൊന്ന് സി, പിന്നെ ഇവിടെ ഗിയർ, ഇവിടെ ഗിയർ ഉണ്ട് അല്ലെ, ഇവിടെ ഗിയർ ഉണ്ട്, ഗിയർ ഇങ്ങോട്ട് മേറ്റ് ചെയ്തിരിക്കുന്നു അല്ലെ, ഗിയർ ഇങ്ങോട്ട് മേറ്റ് ചെയ്തിരിക്കുന്നു അല്ലെ, ഗിയർ ഇങ്ങോട്ട് മേറ്റ് ചെയ്തിരിക്കുന്നു. റേഡിയൽ ഫോഴ്സ് ആണ് ആക്ട് ചെയ്തത് ഇങ്ങോട്ട്, എഫ് ആർ ഡി റേഡിയൽ ഫോഴ്സ്, ടാക്കിൽ ഫോഴ്സ് നേരെ താഴോട്ട് അല്ലെ, നേരെ താഴോട്ട് എഫ് ഡി ഡി. ഇവിടെ വെയിറ്റ് വന്നിട്ടുണ്ടോ, ഇവിടെ വെയിറ്റ് വന്നിട്ടുണ്ടോ, വെയിറ്റ് ഉണ്ടോ, വെയിറ്റ് കൊച്ചിന് തന്നിട്ടുണ്ടോ? അപ്പൊ അതൊന്നും എടുക്കേണ്ട കാര്യമില്ല. പിന്നെ ഇവിടെ എന്തുണ്ട്, ഇവിടെ നേരെ മുകളിലോട്ട് എന്തുണ്ട്, ആർ എ ബി ഉണ്ട്, പിന്നെ ഇവിടെ മുകളിലോട്ട് എന്തുണ്ട്, മുകളിലോട്ട് എന്തുണ്ട്, ആർ ബി വി ഉണ്ട്. അപ്പൊ എന്ത് മാത്രമേ വെട്ടിക്കലുള്ളൂ, ആർ എ ബി ഉണ്ട്, ആർ ബി വി ഉണ്ട്, പിന്നെ എന്തുണ്ട്, എഫ് ടി ഡി അല്ലെ. അപ്പൊ അത്രയും മാത്രം വരച്ചാൽ മതിയല്ലോ. വെട്ടിക്കൽ വരയ്ക്കുമ്പോഴത്തേന് എന്ത് വരയ്ക്കണ്ടേ, ആർ എ ബി, ബിയിൽ എന്ത് വരയ്ക്കണ്ടേ, ആർ ബി വി, പിന്നെ സിയിലുണ്ടോ, സിയിലുണ്ടോ, ഇല്ല. പിന്നെ എവിടെ അടുത്ത് ഉള്ളത്, പിന്നെ എവിടെ ഉള്ളേ, എവിടാണുള്ളത്, എവിടെ ഉള്ളേ, ഡിയിൽ എന്തു ഉള്ളേ, എഫ് ടി ഡി, എഫ് ടി ഡി എങ്ങോട്ട് വരയ്ക്കണം, ഇനി എന്തോ ചെയ്യണ്ടേ, ഇനി ഇനി നിങ്ങളെ പഴയ മെത്തേഡ്, ഇനി എല്ലാം നമ്മുടെ പഴയ മെത്തേഡ്, നിങ്ങൾ ഇനിയകത്ത് മാസ്റ്റർ ആണ്. ഇനി എന്തോ ചെയ്യണ്ടേ, അടുത്ത് എന്തുവാ, ഇതോ അടുത്ത് ചെയ്യണ്ടേ, അടുത്ത് എന്ത് ചെയ്യണ്ടേ, ടേക്കിംഗ് മൊമെന്റ് അബൌട്ട്, എടുത്ത് ഏതൊക്കെ പോയിട്ട് മൊമെന്റ് എടുത്ത്, ആർ എ ബി ഇൻറ്റു സീറോ മൈനസ് എഫ് ടി ഡി ഇൻറ്റു എത്ര വരും, ഡിസ്റ്റൻസ് സീല ഹൊറിസോണ്ടൽ ഫോഴ്സ് മാത്രമേ ഉള്ളൂ. അതെ, ഹൊറിസോണ്ടലാണ്, ബിഹൈലാണ് ഇരിക്കുന്നത് പറഞ്ഞല്ലേ, വെട്ടിക്കൽ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടെൻഷൻ താഴോട്ട് വന്ന് പറഞ്ഞിട്ടുണ്ട്. രണ്ടും ഹൊറിസോണ്ടലാന്ന് പറഞ്ഞിട്ടുണ്ട്, രണ്ടും, അതായത് രണ്ട് പുള്ളി വെച്ചേക്കുന്നതും ജസ്റ്റ് ബിഹൈൻഡ് ആണ്, ഗിയർ വെച്ചേക്കുന്നതും ജസ്റ്റ് ബിഹൈൻഡ് അത് പറഞ്ഞിട്ടുണ്ട്. ടാക്സ് ലൈൻ ടോപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ട് ടെൻഷൻ ടി വൺ ടി ടുനകത്ത്, ടി വൺ ടൈറ്റ് സൈഡും ടി ടു സ്ലാക്ക് സൈഡ്, സ്ലാക്ക് സൈഡ് ഇവിടെ വന്ന് ബ്ലാക്ക് സൈഡ് എവിടെ വന്നെ, ടോപ്പിൽ വന്ന്, ടോപ്പ് സൈഡിൽ വന്നില്ലേ, അതാ പറഞ്ഞത്.
ഈ പുള്ളി വെച്ചേക്കുന്ന എവിടെ ഇതിന്റെ തൊട്ട് ബിഹൈൻഡ് ആണ് കേട്ടോ. ബിഹൈൻഡ് വെക്കുമ്പോ എങ്ങനെയാലും ബെൽറ്റ് ഇങ്ങനല്ലേ കണക്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇവിടെ ഇന്ന് വ്യൂ ചെയ്യുന്നു ഇതിനകത്ത് നമുക്ക് ആർ എ ബി വെട്ടിപ്പോവും. പിന്നെ ആർ ബി ബിയുടെ വാല്യത്തിലിട്ടെന്ന് പറഞ്ഞ് സമയം പോകുന്ന കേട്ടോ, പെട്ടെന്ന് ചെയ്ത ഇത് തീർക്കും, അല്ലെങ്കിൽ ഇത് വീണ്ടും ഇത് ബാക്കി നിങ്ങൾ തന്നെ ചെയ്യേണ്ടി വരും. ഏതാ അതെ അതിനകത്ത് വലിയ ഇമ്പോർട്ടൻസ് ഇല്ല. സ്ലാക്സ് എഴുതും ടോപ്പ് എന്ന് പറയുമ്പോഴത്തേ സ്ലാക്സ് എഴുതി മുകളിൽ വരുന്നെന്ന് ഉദ്ദേശിക്കുന്നത്. അതിനകത്ത് നമുക്ക് ഇവിടെ വലിയ ഇമ്പോർട്ടൻസ് വരുന്നില്ല. പ്രോബ്ലം ചെയ്യുമ്പോൾ വലിയ ഇമ്പോർട്ടൻസ് വരുന്നില്ല, ഒരു ഇമ്പോർട്ടൻസും വരുന്നില്ല കേട്ടോ. ആർ ബി ബിയുടെ വാല്യത്തിൽ ഇട്ടും പറഞ്ഞു. ഏതാ ആ ശരി, ലോവർ ഡയഗ്രാം വരച്ചു. ഇപ്പൊ നമ്മൾ നോക്കുക, ആദ്യമേ നമ്മള് ഇവിടെ നോക്കുക, ഒരു ഒരു പുള്ളി ഉണ്ട്. ഈ പുള്ളിയുടെ ജസ്റ്റ് ബിഹൈൻഡിൽ എന്തുണ്ട്? വേറൊരു പുള്ളി കണക്ട് ചെയ്തു. അപ്പൊ ടെൻഷൻ എങ്ങോട്ടാണ് കാണിക്കുന്നത്? ടെൻഷൻ ഉണ്ട് ഇങ്ങോട്ട്. അപ്പൊ അവിടെ ഹോറിസോണ്ടൽ ആണ് അല്ലെ? ആണല്ലോ. ടി വണ്ണും ടി ടുവും എന്നാ വരയ്ക്കുന്നത്? ഹോറിസോണ്ടൽ ആണ്. പിന്നെ ഒരു ഗിയർ ഉണ്ട്. ഗിയറിന്റെ നമ്മൾ റേഡിയൽ ഫോഴ്സ് എങ്ങനെ കാണിക്കുന്നത്? ഡ്രൈവർ ടു ഡ്രിവൺ, എഫ് ആർ ഡി ഇങ്ങോട്ട് കാണിച്ചു. പിന്നെ എഫ് ടി ഡി നമ്മൾ താഴോട്ട് കാണിച്ചു അല്ലെ? അങ്ങനെയല്ലേ ചെയ്യുന്നത്. പിന്നെ ആർ എ ബി ഉണ്ട്, ആർ ബി ബി മുകളിലോട്ടുണ്ട്. അപ്പൊ നമ്മൾ വെർട്ടിക്കൽ ഡയഗ്രാം വരയ്ക്കുമ്പോൾ തന്നെ എന്തൊക്കെയുണ്ട് അത് വെർട്ടിക്കലായിട്ട് വരുന്നത്? ആർ എ ബി മുകളിലോട്ട്, ആർ ബി ബി അത് മുകളിലോട്ട്. പിന്നെ ഇതിനകത്ത് ടി വൺ ടി ടു വെർട്ടിക്കലാണോ? ടി വൺ ടി ടു വെർട്ടിക്കലാണോ? ടി വൺ ടി ടു വെർട്ടിക്കലല്ല. പിന്നെ ആർ ടി ഡി വെർട്ടിക്കലാണോ? ആർ ടി ഡി വെർട്ടിക്കലാണ്. ആർ ഡി ആർ എഫ് ആർ ഡി വെർട്ടിക്കലല്ല, എഫ് ടി ഡി വെർട്ടിക്കലാണ്. അപ്പൊ എഫ് ടി ഡി മാത്രമേ ഉള്ളൂ വെർട്ടിക്കലായിട്ട് വരുന്നത്. അപ്പൊ അത് നമ്മൾ മാത്രം വരച്ചു. അപ്പൊ ഇതിനകത്ത് നമ്മൾ മൊമെന്റ് അബൌട്ട് എ എടുത്തു. എക്ക് അബൌട്ടായിട്ട് നമ്മള് മൊമെന്റ് എടുക്കുന്നു കേട്ടോ. ആർ എ വി, ആർ എ വി പ്ലസ് ഇൻഡു സീറോ മൈനസ് ഓഫ് എഫ് ടി ഡി ഇൻഡു ഈ ഡിസ്റ്റൻസ്. ഈ ഡിസ്റ്റൻസ് എത്ര കിട്ടും? 1100 കിട്ടും. പിന്നെ അടുത്തത് പ്ലസ് ആർ ബി ബി ഇൻഡു ടോട്ടൽ ഡിസ്റ്റൻസ് 1500 ചെയ്യുമ്പോൾ നമുക്ക് ആർ എ ബി വെട്ടിപ്പോകുന്നു. ബാക്കി ആർ ബി ബിയുടെ വാല്യൂ ഇത്രയും കിട്ടും ആണോ. ഇനി എന്തുവാ ചെയ്യണ്ടേ? സിഗ്മ എഫ് ഇസ് ഈക്വൽ ടു സീറോ. സിഗ്മ എഫ് ഈക്വൽ ടു സീറോ എന്ന് പറയുമ്പോ എന്തുവരും? സിഗ്മ എഫ് ഈക്വൽ ടു സീറോ എന്തുവരും? ആർ എ ബി മൈനസ് ഓഫ് എഫ് ടി ഡി പ്ലസ് ആർ ബി ബി ഈക്വൽ ടു സീറോ അല്ലെ. ആർ ബി ബിയുടെ വാല്യൂ അറിയാം, എഫ് ടി ഡിയുടെ വാല്യൂ അറിയാം, നമുക്ക് എന്ത് കിട്ടും? എത്ര കിട്ടും ആർ എ ബിയുടെ വാല്യൂ? മൂവായിരത്തി 3968. ഓക്കെ, അപ്പൊ അതിൽ ആർ എ ബിയും കിട്ടി, നമുക്ക് ആർ ബി ബിയും കിട്ടി. ഇനി അടുത്ത് എന്തുവാ ചെയ്യേണ്ടത്? ഇനി അടുത്ത് എന്തിട്ടോ ഏത് ലോഡ് വരെ വരയ്ക്കണ്ടത്? ഇതിന്റെ മൊമെന്റ് മൊമെന്റ് വരയ്ക്കണ്ടേ? മൊമെന്റ് ആയിരം വരയ്ക്കണം ആദ്യം. ആദ്യം നമുക്ക് എന്തൊക്കെ കണ്ടുപിടിക്കണം? 3 പോയിന്റിന്റെ മൊമെന്റ് പിടിക്കണം അല്ലെ. എം എയിലെ മൊമെന്റ് എത്ര? എം എ എത്ര? മൊമെന്റ് എത്ര? എന്തുവാ എം എ സീറോ ആണ്. പിന്നെ സീറോ വേണ്ടത് എം ഡി സീറോ ആണ് അല്ലെ? എം ഡി സീറോ ആണ് അല്ലെ? ഇനി എന്തുവാ എം സി എത്ര വരും? ഇതെല്ലാം ബി ആണ്. വോയിസ് ബ്രേക്ക് ആവുന്നുണ്ടോ? പറഞ്ഞു എവിടെയായിരുന്നു?
നിങ്ങൾക്ക് എക്സിക്യൂട്ട് ആയിരുന്നു ആർ പി എച്ച് ഇൻറ്റു 400 ഇത് 1.5 ആണ്.
ചെയ്തു നോക്കാം.